സ്വച്ഛവസ്ഥയിലെ എഴുമറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടമെന്ന ആവശ്യം ഇനിയും സഫലമായില്ല. ജില്ലയിൽ നിന്നുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് നാട്ടുകാർ. ഒരു വർഷത്തിനുള്ളിൽ പുതിയ കെട്ടിടം പണിയാമെന്ന വാക്കു നൽകിയാണ് ജില്ലാ പഞ്ചായത്ത് പട്ടികജാതി വികസന ഫണ്ടിൽ നിർമ്മിച്ച വൃദ്ധസദനത്തിലേക്ക് അഞ്ചു വർഷം മുൻപ് എഴുമറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം മാറ്റിയത്. അതോടെ ശ്രദ്ധിക്കാൻ ആരുമില്ലാതെ വാർദ്ധക്യം കഴിച്ചുകൂട്ടുന്ന ഒറ്റപ്പെട്ടവരുടെ സ്ഥിതിയായി ഈ ആതുരാലയത്തിനും. സ്വന്തം സ്ഥലം കാടുകയറി നശിക്കുമ്പോൾ പരിമിതികളിൽ വീർപ്പുമുട്ടി കഴിയുകയാണ് ഒരിക്കൽ നാടിന് ആശ്രയമായിരുന്ന ആരോഗ്യ കേന്ദ്രം. ഇന്ന് അടുത്തുള്ള പഞ്ചായത്തുകളിലെ ആശുപത്രികൾ ആർദ്രം പദ്ധതിയിൽ കോടികൾ ചെലവഴിച്ച് വികസിപ്പിക്കുമ്പോഴും എഴുമറ്റൂർ അവഗണിക്കപ്പെടുകയാണ്. അനാഥത്വത്തിന്റെ നിഴലിലാണ് എഴുമറ്റൂരിലെ ഈ സർക്കാർ ആരോഗ്യ കേന്ദ്രം. കാടുകയറിക്കിടക്കുന്ന ഒരേക്കറോളം സ്ഥലവും അതിലെ ചിതലെടുത്ത കെട്ടിടങ്ങളും അവഗണനയുടെ സാക്ഷ്യപത്രമായി കഴിയുന്നു. സ്വാതന്ത്ര്യ സമരം കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് വൈദ്യവിഭാഗം ഡിസ്പെൻസറിയായിരുന്നു ഇവിടം. പിന്നീട് പ്രാഥമികാരോഗ്യ കേന്ദ്രം, സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിങ്ങനെ പടിപടിയായി ഉയർന്നപ്പോഴും പഴയ കെട്ടിടത്തിൽ തന്നെ തുടർന്നു. കിടക്കകളുള്ള വാർഡ്, ശസ്ത്രക്രിയ, പോസ്റ്റ്മോർട്ടം, ലാബുകൾ എന്നീ സൗകര്യങ്ങൾക്കു പുറമെ ഗർഭിണികളുടെയും കുട്ടികളുടെയും വിഭാഗവും ഇവിടെ ഉണ്ടായിരുന്നു. ഓതറ, തെള്ളിയൂർ, പുറമറ്റം PHC കൾ ഇതിന്റെ കീഴിലായിരുന്നു. എല്ലാം ആശുപത്രിയുടെ നല്ല കാലത്ത്. ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യ പദ്ധതിയിൽ കെട്ടിടം നിർമ്മിക്കുവാൻ 8 ലക്ഷം രൂപ 2001 അനുവദിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയ വടംവലിക്കിടയിൽ തുക നഷ്ടമായി. ഒടുവിൽ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ ജനുവരിയിൽ ആരംഭിക്കുമെന്നറിയിച്ചെങ്കിലും ഇനിയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കെട്ടിട നിർമ്മാണത്തിന് 25 കോടി രൂപ മതിപ്പ് ചെലവാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനുള്ള എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് സമർപ്പിച്ചിരുന്നതുമാണ്. 2 വർഷത്തിനുള്ളിൽ പുതിയ കെട്ടിടം പൂർത്തിയാക്കി അതിൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. പുതിയ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ജില്ലയിൽ നിന്നുള്ള ആളായതോടെ ഇനിയും തടസ്സം കൂടാതെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. പൂർണ്ണമായും കാടുകയറിയ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമാണ്. ന്യൂസ് ബ്യൂറോ, മല്ലപ്പള്ളി.